ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय. शील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് 18-ാം അധ്യായത്തിലെ 17 ശ്ലോകം കണ്ടു. 18-ല് 18 ഇനി നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അല്ലെ. ഈ ഒരു ശ്ലോകത്തോട് കൂടിയിട്ട് ജ്ഞാനത്തിനെ കുറിച്ചിട്ട് ഭഗവാൻ പറയണത് ഇവിടെ ക്ലോസ് ചെയ്യാം. ഇതും കൂടെ പറഞ്ഞാൽ ഭഗവാൻ അവിടെ അവസാനിപ്പിക്കുകയായി ജ്ഞാനത്തിനെ കുറിച്ചിട്ട്. സംഗ്രഹിച്ച് പറയാണ് ഇവിടെ. നമ്മളെ ഒരു കർമ്മത്തിന് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്നും കർമ്മം ചെയ്യപ്പെടുമ്പോഴുള്ള ഘടകങ്ങള് അത് രണ്ടിനെയും വേർതിരിച്ചിട്ട് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരികയാണ്. അതാണ് 18-ാമത്തെ ശ്ലോകം. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധ കർമ്മചോദന കരണം കർമ്മകർത്തേതി ത്രിവിധ കർമ്മ സംഗ്രഹ. ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താ? നോളജ് അല്ലെ. ജ്ഞേയം എന്ന് പറഞ്ഞാലോ ഓബ്ജക്റ്റ് ഓഫ് നോളജ് ആണ്. പരിജ്ഞാത എന്ന് പറഞ്ഞാൽ നോവറാണ്, അറിയേണ്ടത് ആള് അല്ലെ. അങ്ങനെ ത്രിവിധ കർമ്മചോദന, അങ്ങനെ 3 വിധാണ് ഈ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങള്. പിന്നെ കരണം കർമ്മകർത്തേതി, കരണം കർമ്മം കർത്താവ്, അങ്ങനെ 3 വിധ കർമ്മസംഗ്രഹവും. അതാ ഇവിടെ പറയണേ. കർമ്മത്തിന് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ 3, കർമ്മം ചെയ്യപ്പെടുമ്പോഴുള്ള ഘടകങ്ങൾ 3. അങ്ങനെ അതിനെയാണ് ഇവിടെ വേർതിരിച്ച് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങൾ. കർമ്മത്തിന് ഏതൊക്കെയാണ് പ്രേരകങ്ങളായിട്ടുള്ളത്? ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി. എന്നാൽ ഇന്ദ്രിയങ്ങള്, കർമ്മം, കർത്താവ് എന്നിവയാണ് അതിന്റെ ഘടകങ്ങള്. കർമ്മസ്വരൂപം പറയാണ്. അപ്പോ വാട്ട് ഈസ് നോളജ് എന്ന് ചോദിച്ചാല് അതിന്റെ ഉത്തരാണ് ജ്ഞേയം എന്ന് വരുന്നത്. ഓബ്ജക്റ്റ് ഓഫ് നോളജ്, ജ്ഞേയം ആയിട്ടുള്ളത്. നോളജ് എന്ന് പറഞ്ഞാലോ ഒരു പ്രോസസ്സാണ് അല്ലെ. നോയിങ് സംതിങ്, പ്രോസസ്. ഒന്നിനെ അറിയാനുള്ളതിന്റെ ആ പ്രോസസ്സിനെയാണ് നോളജ് എന്ന് പറയുന്നത്. അപ്പോ നിത്യകർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഒരു കർമ്മത്തിന് 3 തരം പ്രേരകങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഇൻസ്പിറേഷൻസ്. അത് ജ്ഞാനം, വിഷയം, ജ്ഞാനി എന്നിവയാണ് അതിന്റെ ഘടകങ്ങള്. പിന്നെയോ കർമ്മ ഉപകരണങ്ങള്, കരണം എന്ന് പറയൂ അല്ലെ. കർമ്മ ഉപകരണങ്ങള്, കർമ്മം, കർത്താവ് എന്നിവയെ കർമ്മ ഘടകങ്ങള് എന്നും പറയും.
അപ്പൊ മനുഷ്യന്റെ ഏതൊരു പ്രവൃത്തിക്കും ഈ മൂലഘടകങ്ങള് വേണം, കൂടിയേ കഴിയുള്ളൂ. പ്രവൃത്തിക്ക് മുമ്പായിട്ട് ഒരു പ്രേരണ ഉണ്ടാവും അല്ലേ? ഇൻസ്പിറേഷനിൽ നിന്നാണ് ഒരു ക്രിയ ഉണ്ടാവണത് അല്ലേ? പ്രേരണ. അപ്പൊ ഇതിനെയാണ് പ്രചോദനം എന്നും പറയാം. അപ്പോ ഈ പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുമ്പ് തയ്യാറെടുക്കപ്പെടുന്ന പരിപാടി യഥാർത്ഥ കർമ്മത്തിന്റെ സൂക്ഷ്മ രൂപം, സട്ടിൽ ഫോം എന്നൊക്കെ പറയും അല്ലെ? ആ സൂക്ഷ്മ രൂപമാണ് അതിന്റെ. എന്നുവെച്ചാ ഈ പ്രവൃത്തി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു സൂക്ഷ്മ രൂപം ഉണ്ടാവും അതിന് അല്ലെ? ഒരു പ്ലാൻ പോലെ. അപ്പൊ അതിൽ നിന്നാണ് ഈ കർമ്മം രൂപം എടുക്കേണ്ടത്. ആദ്യമായിട്ട് ഉണ്ടാവണത് ഏത് തലത്തിലാ? വിചാരം അല്ലെ? ഒരു ചിന്തയാണ് വിചാരം. പിന്നെ വികാരം, ഇച്ഛ എന്നീ മാനസികമായിട്ടുള്ള പ്രക്രിയകളിലൂടെ കടന്നു പോരണം ഏത് കർമ്മത്തിനും. അല്ലാതെ പെട്ടെന്ന് ഓടിച്ചെന്ന് കർമ്മം ചെയ്യല്ല. ഇത് തന്നെയാണ് ഈ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്, പ്രചോദനം അല്ലെ? വിചാരങ്ങള്, ആഗ്രഹങ്ങള്, അതാണ് ഒരു കർമ്മത്തിന് കാരണമാകുന്നത്. അപ്പൊ പ്രവർത്തനത്തിനുള്ള പ്രചോദനം ലഭിക്കുന്നത് ധർമ്മശാസ്ത്രത്തിൽ നിന്നാവാം, ചിലപ്പോ നമ്മുടെ ആധ്യാത്മിക ഗുരുവിൽ നിന്നാകാം. ഏതായാലും എല്ലാത്തിനും ഈ പ്രേരക ഘടകങ്ങള്, കർമ്മ ഘടകങ്ങള് ഉണ്ടാവും. കർത്താവും പ്രചോദനവും ഉള്ളപ്പോൾ സർവേന്ദ്രിയ കേന്ദ്രമായ മനസ്സുൾപ്പെടെയുള്ള ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടെ യഥാർത്ഥ കർമ്മം രൂപം കൊള്ളുന്നു. ഒരു ക്രിയയുടെ എല്ലാ ഘടകങ്ങളുടെയും ആകെ തുകയാണ് കർമ്മസംഗ്രഹം എന്ന് പറയാം. അങ്ങനെ ഇത്രയും പറയുമ്പോഴാണ് ഭഗവാൻ ഇവിടെ ജ്ഞാനം എന്നുള്ള വിഭാഗം ഇവിടെ ഭഗവാൻ അവസാനിപ്പിക്കുകയാണ് ചെയ്യണത്. അപ്പൊ കൃഷ്ണൻ പറയാണ്, ഡൂവർ അല്ലെങ്കിൽ നോവർ, ഡൂയിങ് ഇറ്റ്, ചെയ്യണ ആള്, അതും വർക്ക്, ആ ചെയ്യണ കർമ്മോ അല്ലെ, അതൊക്കെ കൂടിയിട്ടാണ് ജ്ഞേയമാവുന്നത്. കരണം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്, സെൻസസ് ആണ് എന്ന് പറഞ്ഞു. അപ്പോ ഇതിന്ന് ജ്ഞേയം ആവുന്നത് ആ വർക്ക് തന്നെ. നമ്മളിപ്പോ ഒരു വർക്ക്, കർമ്മം ചെയ്യാൻ പോവല്ലേ? അപ്പോ ആ ഡൂവർ, നോവർ, ഡൂയിങ് ഇറ്റ് ആയിട്ടുള്ള ആളുണ്ടല്ലോ, ആ ആള്, അതും പിന്നെ വർക്കും, ആ കർമ്മവും തന്നെ അത് ജ്ഞേയമായിട്ട് മാറുകയാണ്. ഓബ്ജക്റ്റ് ഓഫ് നോളജ്, അതാണ് ജ്ഞേയം എന്നിവിടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോ നിത്യകർമ്മങ്ങൾക്ക് 3 പ്രേരകങ്ങൾ ഉള്ളതാണ് ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി. അത് നടപ്പിലാവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേണം? കർമ്മോപകരണങ്ങൾ വേണം, കർമ്മം വേണം, കർത്താവ് വേണം. അതാണ് കർമ്മ ഘടകങ്ങള്. മനസ്സിലാവുണ്ടോ? അപ്പൊ എല്ലാത്തിനും മുമ്പ് ഏതാ ഉണ്ടാവുക? ഇൻസ്പിറേഷൻ ഉണ്ടാവുക അല്ലെ? അതിൽ നിന്നാണ് പിന്നെ വിചാരം, വികാരം, ഇച്ഛ, ഇതൊക്കെ ഈ പ്രക്രിയയിലൂടെ ഒക്കെ കടന്നു പോയിട്ടാണ് ഒരു കർമ്മത്തിലേക്ക് വരുന്നത്. ഇതൊക്കെ കൂടി തന്നെയാണ് ഈ പ്രചോദനം എന്നുള്ളത്. അപ്പൊ നമ്മൾക്ക് പ്രചോദനം ലഭിക്കുന്നത് ചിലപ്പോൾ നമ്മുടെ അറിവ് എന്ന് വെച്ചാൽ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള അറിവാവാം, ചിലപ്പോൾ ഗുരുവിന്റെ കയ്യിൽ നിന്നുള്ള അറിവാവാം, ഏതായാലും അല്ലെ? അങ്ങനെ ആ അതിൽ നിന്നാണ് പ്രചോദനം ഉണ്ടാവണേ ഒരു കർമ്മത്തിന്. അതാണ് ഈ പ്രധാനപ്പെട്ട ഒരു ശ്ലോകം, 18ാമത്തെ ശ്ലോകം ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ജ്ഞാനത്തിനെ കുറിച്ച് സംഗ്രഹിച്ച് പറഞ്ഞു ഈ ഒരു ശ്ലോകത്തില്. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ചോദിക്കൂ പ്രഭു. ഞാൻ പറഞ്ഞത് ഈ നമ്മള് സർവേന്ദ്രിയ കേന്ദ്രമായ മനസ്സുൾപ്പെടെയുള്ള ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടെ യഥാർത്ഥ കർമ്മം രൂപം കൊള്ളുന്നു. ഒരു ക്രിയയുടെ എല്ലാ ഘടകങ്ങളുടെയും ആകെത്തുകയാണ് കർമ്മസംഗ്രഹം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ അന്നേരം അത് നമ്മൾ ഈ നേരത്തെ പറഞ്ഞിരിക്കുന്ന ജ്ഞാനവിഷയം അതാണോ? ഈ 6 എണ്ണം കൂടും. അതെ, 6 എണ്ണം കൂടും അല്ലെ? അതെ, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നുള്ള കർമ്മം, കർത്താവ്, അതെ, കർമ്മോപകരണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, ഇതാറും കൂടിയിട്ടാണ് കർമ്മ സംഗ്രഹമാവണത്. ശരി. എല്ലാം കൂടുമ്പോഴാണ് ഒരു കർമ്മം ചെയ്യാൻ പറ്റണത്.
അങ്ങനെ ഇനി അടുത്ത ശ്ലോകങ്ങളും കൂടെ നമ്മൾ കൂട്ടിച്ചേർക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആവും. ഇനി ഭഗവാൻ ഇവിടെ പറയണത്, ഇപ്പൊ ഇവിടെ ഈ ജ്ഞാനം എന്നുള്ളത് കർമ്മത്തിനെ പറ്റിയിട്ടാണല്ലോ കൂടുതൽ. കർമ്മ പ്രേരകങ്ങളും കർമ്മ ഘടകങ്ങളും ആണ് പറഞ്ഞത്. അപ്പൊ ഇനി അടുത്തതില് ശ്രീകൃഷ്ണൻ നമുക്ക് പറഞ്ഞു തരുന്നത് 3 പ്രകാരം ജ്ഞാനം, കർമ്മം, കർത്താവ് അതിന്റെ ഗുണഭേദം അനുസരിച്ചിട്ട് എങ്ങനെയാണെന്നാണ് പറഞ്ഞു തരുന്നത്. അതാണ് 19ാമത്തെ ശ്ലോകം. ജ്ഞാനം കർമ്മ ച കർത്താ ച ത്രിധൈവ ഗുണഭേദതഃ പ്രോച്യതേ ഗുണസംഖ്യാനേ യഥാവത് ശൃണുതാന്യപി. ജ്ഞാനം, കർമ്മം, കർത്താവ് ഇതിനെ കുറിച്ചൊക്കെ ഇതിന്റെ 3 ടൈപ്പ് ഭേദത്തിലുള്ളത് പറയാണ്. 14ാം അധ്യായത്തിൽ നമുക്ക് 3 ഗുണങ്ങൾ നമുക്ക് വിവരിക്കുകയുണ്ടായി അല്ലെ. അതുപോലെ 17ാം അധ്യായത്തിലും പറഞ്ഞു അന്നം, യജ്ഞദാന തപസ്സുകള് ഇതെല്ലാം 3 ടൈപ്പായിട്ട് നമ്മൾ കണ്ടു. അതുപോലെ ഇവിടെ പറയാണ് സാത്വികത എന്ന് പറയുന്നത് നമുക്കറിയാം പ്രകാശമാനമാവണതാണ്. രാജസ് എന്ന് പറഞ്ഞാൽ തൃഷ്ണ, അത്യാഗ്രഹമാണ്. താമസം എന്ന് പറഞ്ഞത് പ്രമാദം, അലസത, അതൊക്കെ നമുക്ക് ക്ലിയർ ആണ്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെ പറ്റി ഇനി കേൾക്കൂ. അതിനു മുമ്പ് ഇവിടുത്തെ വായിച്ചില്ല നമ്മള്. പ്രവൃത്തിക്ക് മുമ്പായി ഒരു പ്രേരണയുണ്ട്. ഇതിനെ പ്രചോദനം എന്ന് പറയുന്നു. ആദ്യമായി വിചാരം, വികാരം, ഇച്ഛ എന്നീ മാനസിക പ്രക്രിയകളിലൂടെ കടന്നു പോരണം. ഏതു കർമ്മത്തിനും ഇതാണ് പ്രചോദനം. പ്രവർത്തനത്തിനുള്ള പ്രചോദനം ലഭിക്കുന്നത് ധർമ്മശാസ്ത്രത്തിൽ നിന്നായാലും ആധ്യാത്മിക ഗുരുവിൽ നിന്നായാലും അവയ്ക്ക് വ്യത്യാസമില്ല. പ്രചോദനവുമുള്ളപ്പോൾ സർവേന്ദ്രിയ കേന്ദ്രമായ മനസ്സുൾപ്പെടെയുള്ള ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടെ യഥാർത്ഥ കർമ്മം രൂപം കൊള്ളുന്നു. ഇതൊക്കെ നമ്മളിപ്പോൾ വായിച്ചത് തന്നെയാണ്. ഒരു ക്രിയയുടെ എല്ലാ ഘടകങ്ങളുടെയും ആകെ തുകയാണ് കർമ്മസംഗ്രഹം എന്ന് പറയപ്പെടുന്നത്. മൂന്ന് വിധത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവ ഉണ്ട്. അവയെ പറ്റി ഇനി കേൾക്കൂ എന്നാണ് 19ാമത്തെ ശ്ലോകത്തില്. പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളും ബന്ധനമുണ്ടാക്കുന്നവയാണ്, മുക്തിദായകങ്ങളല്ല. സത്വഗുണത്തിലും ബന്ധനമുണ്ട്. ഭൗതിക പ്രകൃതിയിലെ ഗുണങ്ങളുടെ 3 വിഭാഗങ്ങളെ പറ്റി 14ാം അധ്യായത്തിൽ സവിസ്തരം പറഞ്ഞിട്ടുണ്ട്. ഗുണം തേജസ്കരമാണ്, രജോ ഗുണം ഭൗതിക പ്രധാനമാണ്, തമോ ഗുണം വിമുഖത, മന്ദത എന്നിവ ഉണ്ടാക്കുന്നതുമാണ്. പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളും ബന്ധനമുണ്ടാക്കുന്നവയാണ്, മുക്തിദായകങ്ങളല്ല. സത്വഗുണത്തിലുമുണ്ട് ബന്ധനം. ഇപ്പോൾ വ്യത്യസ്ത ഗുണപ്രധാനികളായാൽ വിഭിന്ന സ്വഭാവികളായ മനുഷ്യർ ആചരിച്ചു പോരുന്ന ഉപാസനാഭേദങ്ങളെ 17ാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നു. ത്രിഗുണങ്ങൾക്കനുസരിച്ച് ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയ്ക്ക് വരുന്ന വ്യത്യാസങ്ങളെ കുറിച്ച് ഇനി ഇവിടെ ഭഗവാൻ പറഞ്ഞു തരാണ്. നമ്മള് നിരന്തര സാധന ചെയ്യണം അല്ലെ. കൃത്യമായിട്ട് ചെയ്താല് ഗുരുവിന്റെയും ഭഗവാന്റെയും കാരുണ്യത്താൽ നമുക്ക് ഭക്തിയിൽ ഉയരാൻ വരും. അപ്പോൾ ഉയർന്നു വരുന്നത് ബോധ്യമാവുമ്പോൾ ആണ് നമുക്ക് അതിൽ വീണ്ടും ഉത്സാഹം ഉണ്ടാവുക. ഇല്ലെങ്കിലോ സാധനയിൽ ശ്രദ്ധയില്ലാതെ ഇതുകൊണ്ടൊരു പുരോഗമനം ഉണ്ടാവണില്ല എന്ന് വരുമ്പോൾ നമുക്ക് സാധനയിലൊക്കെ ശ്രദ്ധയില്ലാതെ നമ്മൾ അധപ്പതിക്കും. പക്ഷെ എന്നാലും വീണ്ടും ഉയരാൻ പറ്റും. കാരണം എന്താ, നമ്മുടെ സോള് സ്പിരിച്വൽ സോളാണ് അല്ലെ. അപ്പോ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെയും സന്തോഷമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. ആ സോളിന് ചെയ്യുന്ന കർമ്മത്തിന്റെ വ്യാപ്തിയും മഹത്വവും നിർണയിക്കുന്നത് അതിനെയാണ് നമ്മൾ ജ്ഞാനം എന്ന് പറയാ. അപ്പൊ കർമ്മം, കർത്ത, ജ്ഞാനം ഇത് 3 ഗുണഭേദം അനുസരിച്ചിട്ട് ഓരോരുത്തരിലും വ്യത്യസ്തപ്പെട്ടിരിക്കും. ഓരോരുത്തരുടെയും ഗുണകർമ്മം അനുസരിച്ചിട്ട് അല്ലെ. ഗുണകർമ്മ വിഭാഗശ അല്ലെ, 4ആക്കി ഡിവൈഡ് ചെയ്തത് തന്നെ ഭഗവാൻ ഈ ഗുണവും കർമ്മവും അനുസരിച്ചാണ്. ഇവിടെ അതിനെക്കുറിച്ച്, ആ ഭേദങ്ങളെ കുറിച്ചിട്ട് ഭഗവാൻ ഇവിടെ 20ാമത്തെ ശ്ലോകം മുതൽ പറഞ്ഞു തരാൻ പോവാണ്.
നമ്മളുടെ അറിവ്, ജ്ഞാനം ഏതുപോലെയാണോ അതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും കർമ്മം ചെയ്യുന്നത്. അതാണ് ഈ സാത്വിക ജ്ഞാനത്തെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറയാണ്. 20ാമത്തെ ശ്ലോകം. സർവഭൂതേഷു യേനൈകം ഭാവമവ്യയമീക്ഷതേ അവിഭക്തം വിഭക്തേഷു തത് ജ്ഞാനം വിദ്ധി സാത്വികം. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായതെന്ന് നീ മനസ്സിലാക്കണം. എത്ര എളുപ്പമാണ് അല്ലെ? ഈ ദൈവികത എല്ലാ ശരീരങ്ങളിലും ഒന്നു തന്നെയാണ് എന്നറിയാം. രൂപം, വലിപ്പം, ഹൈറ്റ്, വെയിറ്റ് എന്തായാലും 2 കാല് 4 കാല് പല കാലുകളുള്ളത് എല്ലാത്തിലും ഉള്ളത് ഒരേ ഒരു സ്പിരിച്വൽ സോള് ആണ് അല്ലെ? ഒരേ ഒരു ആധ്യാത്മിക പ്രകൃതിയാണ് എന്ന് മനസ്സിലാക്കുന്നതാണ് സാത്വിക ജ്ഞാനം ആണ് ഭഗവാൻ പറയുന്നത്. എത്ര എളുപ്പമാണ് സാത്വിക ജ്ഞാനം മനസ്സിലാക്കാൻ അല്ലെ? ആ ജീവാത്മ സ്വഭാവം ഒരേ സെയിം ടു സെയിം ആണ് എല്ലാത്തിലും എന്നാണ് പറയണത്. അത് തന്നെയാണ് ഇവിടെ ഭഗവാൻ ഏതാണ് 7ാമത്തെ അധ്യായത്തിലെ 5ാമത്തെ ശ്ലോകം പറഞ്ഞിട്ടുണ്ട്. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാ മഹാബാഹോ ഏതം ധാര്യതേ ജഗത്ത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. ഏത് ജീവഗണങ്ങൾ വേണമെങ്കിൽ ആയിക്കോട്ടെ, എല്ലാത്തിലും ഉള്ളത് ഒരേ ഒരു ജീവാത്മ സ്വഭാവമുള്ള ആ സ്പാർക്കാണ് അല്ലെ? സ്പിരിച്വൽ സ്പാർക്ക്, ആ ഒരു ദൈവിക സ്ഫുലിംഗമാണ്. അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതാണ് സാത്വികമായിട്ടുള്ള അറിവ് എന്നാണ് ഭഗവാൻ പറയണത്. അപ്പൊ ഒരേ സ്വർണം തന്നെയാണ് വ്യത്യസ്ത രീതിയിൽ ആഭരണങ്ങളാക്കുന്നത്. അത് പലത് എന്നുള്ള തോന്നലാണ്, പക്ഷെ പലതല്ല അല്ലെ? അതെല്ലാം സ്വർണം തന്നെയാണ്, ഒന്ന് തന്നെയാണ്. പക്ഷെ രൂപത്തില് വ്യത്യസ്തത നമ്മൾ പറയാണ്, നമ്മൾ കാണുകയാണ് അതിനെ. അതുപോലെ ദേവനാകട്ടെ, മനുഷ്യനാകട്ടെ, പക്ഷിമൃഗങ്ങളോ ജലജന്തുക്കളോ വെറും സസ്യങ്ങളോ ആകട്ടെ, സർവ്വജീവികളിലും ഒരേ ജീവാത്മാവിനെ കാണാൻ കഴിയുന്ന വ്യക്തിക്ക് സാത്വിക ജ്ഞാനമുണ്ട്. സാത്വിക ജ്ഞാനമുള്ള ആളെ എങ്ങനെയാ കാണുക? ദേവനിലോ മനുഷ്യനിലോ പക്ഷിമൃഗങ്ങളിലോ ജലജന്തുക്കളിലോ സസ്യങ്ങളിലോ സർവ്വജീവികളിലും ജീവാത്മാവിന് ഒരു വ്യത്യസ്തതയും കാണില്ല. എല്ലാം ഒരേ ഒരു ജീവാത്മാവ് തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്ന വ്യക്തിക്ക് സാത്വിക ജ്ഞാനമുണ്ട് എന്ന് പറയാം. എല്ലാ ജീവസത്തകളിലും ഒരേ ആത്മചൈതന്യം നിലകൊള്ളുന്നു. പൂർവകർമ്മങ്ങൾ അനുസരിച്ച് അവ വിവിധ ശരീരങ്ങൾ എടുക്കുന്നുവെന്നേ ഉള്ളൂ അല്ലെ? ആത്മചൈതന്യം ഒന്നാണ്. അവരുടെ ആ രൂപം, വലിപ്പം അതിലൊക്കെ മാറ്റം വരുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ 7ാം അധ്യായത്തിൽ പറഞ്ഞത് ഇതാണ്. ഏത് ശരീരത്തിലുള്ളതായാലും ജീവചൈതന്യത്തിന്റെ പ്രത്യക്ഷീഭാവം ഭഗവാന്റെ പരാപ്രകൃതി തന്നെയാണ്. ആ പരമതത്വത്തെ, ആ ജീവചൈതന്യത്തെ ഏതൊരു ശരീരത്തിലും കാണുന്നത് സാത്വിക വീക്ഷണമാണ്. വിദ്യാവിനയസമ്പന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ശ്ലോകം. ഒരു പണ്ഡിതൻ എല്ലാവരിലും അല്ലെ തുല്യഭാവനയോടെ എല്ലാവരെയും കാണാൻ, അതാണ് സാത്വികമായിട്ടുള്ള അറിവ്. ഭഗവാന്റെ ആ മാർജിനൽ പൊട്ടൻസി എന്ന് പറയണ ആ തടസ്ഥ ശക്തി, ദൈവികത, നമ്മൾ ജീവാത്മാക്കളാണ് തടസ്ഥ ശക്തി ആയിട്ടുള്ളത് അല്ലെ? ഈ അവബോധം ഉണ്ടെങ്കിൽ മാത്രമാണ് അല്ലെ, ഈ ദൈവികത ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ശരീരം മുഴുവനും അവബോധമുള്ളത് ആവുള്ളൂ. ആ ദൈവിക സ്ഫുലിംഗ ശരീരത്തിൽ പ്രവേശിച്ചിട്ട് അതിനെ ചേതനയുള്ളതാക്കുകയാണ് എന്നുള്ളതാണ് യഥാർത്ഥ ജ്ഞാനം. ഇത് ഈ അവബോധം പോകുമ്പോഴാണ് അല്ലെ പിന്നെ ഇതിന് ഡെഡ് ആവണേ, ജീവനില്ലാത്തതായി മാറുന്നു. ഇതാണ് യഥാർത്ഥ ജ്ഞാനം. അത് എല്ലാത്തിലും കാണുന്നത് ആ ജീവചൈതന്യം അനശ്വരമാണ്. ശരീരമാണെങ്കിൽ നശിക്കേണ്ടതാണ്. അങ്ങനെ വ്യത്യാസങ്ങൾ കാണപ്പെടുന്നത് ശാരീരികമായിട്ടാണ്. ശരീരങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും, എന്നാല് അനശ്വരനായ ആ ജീവചൈതന്യത്തിന് ഒരു വ്യത്യാസവും ഇല്ല.
രൂപമോ വലിപ്പമോ ഏതോ ആയിക്കോട്ടെ, ഏത് ജീവജാലങ്ങളിലും ഉള്ള ജീവചൈതന്യം സെയിം ടു സെയിം ആണ്. അങ്ങനെ കാണുന്നതാണ് ഈ ആത്മസാക്ഷാത്കാരത്തിന്റെ ഒരു ഭാവം. അതാണ് സാത്വിക ജ്ഞാനം എന്നുള്ളതാണ് ഭഗവാൻ ഈ 20ാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ആ, മനസ്സിലായില്ലേ? മനസ്സിലായി. എല്ലാ ശരീരത്തിലും ഉള്ള ദൈവികത ഒന്ന് തന്നെയാണ്. ആ ശരീരത്തിന്റെ രൂപമോ വലിപ്പമോ ഉയരമോ വണ്ണമോ എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ആ ദൈവികത ഉണ്ടല്ലോ, ആ ദൈവ ചൈതന്യം അത് എല്ലാ ശരീരങ്ങളിലും ഒന്ന് തന്നെയാണ്. അങ്ങനെ മനസ്സിലാക്കുന്നതാണ് സാത്വിക ജ്ഞാനം. അതാണ് 20ാമത്തെ ശ്ലോകം പറഞ്ഞു തരുന്നത്. ഇനി ഭഗവാൻ രാജസിക ജ്ഞാനം എന്താണ് എന്ന് 21ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. പൃഥക്ത്വേന ഇതിൽ നോക്കട്ടെ കേട്ടോ. ദേവനാകട്ടെ മനുഷ്യനാകട്ടെ പക്ഷിമൃഗങ്ങളോ ജലജന്തുക്കളോ വെറും സസ്യങ്ങളോ ആകട്ടെ, സർവജീവികളിലും ഒരേ ജീവാത്മാവിനെ കാണാൻ കഴിയുന്ന വ്യക്തിക്ക് സാത്വിക ജ്ഞാനമുണ്ട്. ഏത് ഉള്ളതായാലും ജീവ ചൈതന്യത്തിന്റെ പ്രത്യക്ഷീഭാവം ഭഗവാന്റെ പരാപ്രകൃതിയാണ്. ആ പരമതത്വത്തെ, ആ ജീവ ചൈതന്യത്തെ ഏതൊരു ശരീരത്തിലും കാണുന്നത് സാത്വിക വീക്ഷണമാണ്. ആ ജീവ ചൈതന്യം അനശ്വരമാണ്, ശരീരം നശ്വരമാണ്. ഏത് രൂപവ്യത്യാസമുള്ള ജീവികളായാലും അവർ എല്ലാത്തിൻ്റെയും ഉള്ളിലുള്ള ആ ദൈവികത, എല്ലാ ശരീരങ്ങളിലും ഇരിക്കുന്ന ആ ചൈതന്യം ഒന്ന് തന്നെയാണ്. അങ്ങനെ മനസ്സിലാക്കുന്നത് സാത്വിക ജ്ഞാനമാണ് എന്ന്. ഇനി രാജസിക ജ്ഞാനത്തിനെ പറയുന്നു. 21ാമത്തെ ശ്ലോകം. പൃഥക്ത്വേന തു യജ്ഞാനം നാനാഭാവാൻ പൃഥഗ്വിധാൻ വേത്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസം. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണെന്ന് നീ മനസ്സിലാക്കണം. എന്താണ് രാജസജ്ഞാനം? ഭൗതിക ശരീരമാണ് ജീവാത്മാവെന്നും ദേഹനാശത്തോടെ അവയുടെ ബോധം നഷ്ടപ്പെടുന്നു എന്നുമുള്ള അറിവ് രജോ ഗുണത്തിലുള്ളത്. ശരീരത്തിനപ്പുറം ആത്മാവ് എന്നൊന്നില്ല. ശരീരം തന്നെ ആത്മാവ്. ആ അറിവനുസരിച്ച് അവബോധം താൽക്കാലികമാണ്. രജോ ഗുണത്തിൽ നിന്നുദിക്കുന്ന സിദ്ധാന്തങ്ങളാണ് ഇവയെല്ലാം. ഇപ്പൊ ഈ ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പല പല വീഡിയോസ് കാണാൻ പറ്റും അല്ലേ? കുറെ ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങള് എല്ലാം കിട്ടും അല്ലേ? ശരിയായവ തെരഞ്ഞെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടും. എന്നിട്ടോ ഭക്തിയിൽ നമ്മൾ വളരെ താഴ്ന്നു പോകും. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധാലുക്കളായിട്ട് ചൂസ് ചെയ്തിട്ട് മാത്രമാണ് അതൊക്കെ കാണാനോ കേൾക്കാനൊക്കെ നോക്കാൻ പാടുള്ളൂ. മായാബദ്ധരായവരുടെ ജ്ഞാനമാണ് ഇവിടെ പറയണത്. വിവിധ ഭാവങ്ങളാണ് അവർക്ക്. ഇത് നല്ലത്, ഇത് മോശം, അങ്ങനെ പലതുണ്ട് എന്നുള്ള ഒരു തോന്നല് അതൊക്കെ ഉണ്ടാവും അവർക്ക്. അപകടം പിടിച്ച ഒരു സിദ്ധാന്തമാണ് ഈ സ്വഭാവികളുടേത്. എന്തും ആസ്വദിക്കുന്നതിനുള്ളതാണ് ഈ ജീവിതം. മരണത്തോടെയോ എല്ലാം അവസാനിക്കുന്നു. അതാണ് അവരുടെ ധാരണ. അവരുടേത് ഒരു പ്രോപ്പർ വേ അല്ല, ഇംപ്രോപ്പർ വേ തന്നെയാണ് അവരുടെ ആസ്വാദനം മാത്രമാണ് അവരുടെ ലക്ഷ്യവും. അങ്ങനെ അവരുടെ ഗതി എന്താ? നീചയോനിയിലേക്കാണ് അവരെത്തുക അല്ലേ? അപ്പോ ഈ ശരീരം വികസിക്കുമ്പോഴാണ് അവബോധം ഉണ്ടാവണത് എന്നാണ് അവരുടെ വിശ്വാസം. എന്നാൽ മരണശേഷം എന്തുകൊണ്ട് ഈ അവബോധം ശേഷിക്കുന്നില്ല എന്ന ചോദ്യത്തിനോ അങ്ങനെ ചോദിച്ചാൽ അവർക്ക് ഉത്തരം പറയാനും പറ്റില്ല. ഈ ഭൗതിക ശരീരമാണ് ജീവാത്മാവെന്നും ദേഹനാശത്തോടെ അവയുടെ ബോധം നഷ്ടമാകുന്നുവെന്നുള്ള അറിവ് രജോ ഗുണത്തിനുള്ളതാണ്. ഈ ജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ അവബോധ വികാസത്തിന്റെ വൈവിധ്യം അനുസരിച്ചാണ് ശരീരങ്ങൾക്ക് വ്യത്യാസമുണ്ടാകുന്നത്.
അല്ലെങ്കിൽ അവബോധത്തെ ആവിഷ്കരിക്കുന്ന ഒരു ആത്മാവില്ല താനും. അതനുസരിച്ച് ശരീരത്തിനപ്പുറം ആത്മാവെന്നൊന്നില്ല, ശരീരം തന്നെ ആത്മാവ്. അതാണ് അവരുടെ കണക്കുകൂട്ടല്. ആ അറിവനുസരിച്ച് അവബോധം താൽക്കാലികമാണ്. മറ്റൊരു വിധത്തിലും പറയപ്പെടുന്നു, സർവജ്ഞനും സർവവ്യാപിയുമായ ഒരു ആത്മാവുണ്ട്, വെവ്വേറെ ജീവാത്മാക്കളില്ല. ക്ഷണികമായ ഒരു അജ്ഞാനത്തിന്റെ പ്രത്യക്ഷീഭാവമാണ് ശരീരം. അതിനപ്പുറം ജീവാത്മാവോ പരമാത്മാവോ ഇല്ല. രജോ ഗുണത്തിൽ നിന്നുദിക്കുന്ന സിദ്ധാന്തങ്ങളാണിതെല്ലാം. അപ്പൊ ഇത് തെറ്റായ സിദ്ധാന്തങ്ങളാണ് അവരുടേത്. അപ്പൊ സാത്വികമായിട്ടുള്ള ആ ജ്ഞാനമാണ് നമ്മൾക്ക് ഉണ്ടാവേണ്ടത്. അല്ലാതെ രാജസിക ജ്ഞാനം എന്നുള്ളത് ഇംപ്രോപ്പർ വേ ആണ്. അത് നമ്മളെ അധപ്പതനത്തിലേക്ക് കൊണ്ടുപോകുള്ളൂ. അപകടം പിടിച്ച സിദ്ധാന്തമാണ് അവരുടേത്. അവർക്ക് എന്തേ വേണ്ടൂ? എങ്ങനെ ഏതു വിധത്തിലും എന്തും ആസ്വദിക്കാം. ഈ ജീവിതം ഒരു ജീവിതമേ ഉള്ളൂ, അപ്പൊ അത് അടിച്ചു പൊളിക്കാം. അങ്ങനെയാ അവര് പറയാ അല്ലെ. മരണത്തോടെ എല്ലാം അവസാനിക്കും. അതാ അവരുടെ ബോധം. അപ്പോ രാജസിക ജ്ഞാനം മനസ്സിലായോ? മനസ്സിലായോ? ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാൻ ഇനി താമസിക ജ്ഞാനം എന്താണെന്നാണ് 22ാമത്തെ ശ്ലോകം പറയുന്നത്. യത്തു കൃഷ്ണവദേകസ്മിൻ കാര്യേ സക്തമഹൈതുകം അതത്വാർത്ഥവദൽപം ച തത്താമസമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അതുതന്നെ എന്ന് കരുതി നിസ്സാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമായ അറിവ് തമോ ഗുണാത്മകമാണ്. മൃഗങ്ങളെ പോലെയുള്ള അജ്ഞതയാണ് ഈ തമോ ഗുണികൾക്ക് ഉണ്ടാവുക. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം മാത്രം. നമ്മളെല്ലാവരും ജനിക്കുന്നത് ഇരുട്ടോടെയാ. പിന്നെ നമ്മൾ വളരും തോറും ശാസ്ത്രജ്ഞാനം നേടണം അല്ലെ. ഈ ഭൂരിഭാഗം പേരും ഈ കലിയുഗത്തില് തമോ ഗുണത്തിൽ പെട്ടവര് തന്നെയാണ്. അപ്പോ അത് നമ്മൾ അറിയണം അല്ലെ. അപ്പൊ ഈ ലോകത്തിൽ സുഖം വേണം എന്നുള്ളൊരു ചിന്ത മാത്രാണ് തമോ ഗുണികളായിട്ടുള്ളവരുടെ, ആ ജ്ഞാനത്തിലുള്ളവരുടെ. മറ്റൊരു ചിന്തയില്ല അവർക്ക്. സുഖം എങ്ങനെ കിട്ടും അല്ലെ, പരമസത്യത്തെ അറിയാനുള്ള ഒരു ശ്രമവും അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല. അങ്ങനെ അത് തെറ്റാണ് അല്ലെ. തെറ്റായിട്ടുള്ള മാർഗമാണ്, ഇംപ്രോപ്പർ വേ ആണത്. ആത്മാർത്ഥമായിട്ട് ആത്മീയ പുരോഗതി ആഗ്രഹിക്കുന്നവര് സ്വയം ഉയരാണ് വേണ്ടത്. അതാണ് ഒരാളുടെ കടമ അല്ലെ. മനുഷ്യ ജന്മം അതിനാണ്. അതൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. ഒരു സാധാരണക്കാരന്റെ ജ്ഞാനം എല്ലായ്പ്പോഴും തമോ ഗുണത്തിലാണ്. ദേഹാതീതനായ ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സാത്വികവും ഭൗതിക യുക്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസവും ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്വത്തിനും ഉതകുന്ന ജ്ഞാനം താമസവുമെന്ന് ചുരുക്കം. ഒരു സാധാരണക്കാരന്റെ ജ്ഞാനം തമോ ഗുണത്തിലാണ്. കാരണം എന്താ? ബദ്ധമായ ജീവിതത്തിൽ എല്ലാവരും തമോ ഗുണത്തിലാണ് ജനിക്കുക അല്ലെ. അജ്ഞതയോടെയാണ് എല്ലാവരും ജനിക്കണത്. പ്രാമാണികരിൽ നിന്നോ ധർമ്മശാസ്ത്രങ്ങളിൽ നിന്നോ ജ്ഞാനം സമ്പാദിക്കാനാവാത്ത ഒരാളുടെ അറിവ് ശരീരത്തിനപ്പുറം പോവില്ല. എന്ന് വെച്ചാ അയാളുടെ അറിവിൽ എന്താ? ഈ ശരീരം മാത്രമേ ഉള്ളൂ. വേറെ ആത്മാവിനെ കുറിച്ചൊന്നും ഒരു അറിവുമില്ല. ശാസ്ത്ര നിയമങ്ങൾക്കനുസരിച്ച് വേണം പ്രവർത്തിക്കാനെന്ന് അയാൾക്ക് അറിയില്ല അല്ലെ. ഭഗവത്ഗീത പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പറയും, ഭഗവത്ഗീതയൊക്കെ എന്തിനാ പഠിക്കണേന്ന് ചോദിക്കും അല്ലെ അവര്. അയാൾക്ക് ധനം തന്നെയാണ് ഈശ്വരൻ, അറിവ് എന്നാൽ ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റലും. ധനം എങ്ങനെ അധാർമികമായിട്ടും സമ്പാദിക്കാം, അത്രയേ ഉള്ളൂ അല്ലെ. ശാരീരിക ആവശ്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നിറവേറ്റണം. നിരപേക്ഷ തത്വവുമായി ഇത്തരം അറിവിന് യാതൊരു ബന്ധവുമില്ല. ഏതാണ്ട് ജന്തുക്കൾക്കുള്ള അറിവ് പോലെ തന്നെ ഭക്ഷണം, ഉറക്കം, സ്വയം രക്ഷ, മൈഥുനം ഇത്രയേ ആവശ്യമുള്ളൂ. ഇതിനെയാണ് തമോ ഗുണജന്യമായ ജ്ഞാനമെന്ന് പറയുന്നത്. ദേഹാതീതനായ ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സാത്വികമാണ്. ഭൗതിക യുക്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസം. ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്വത്തിനും ഉതകുന്ന ജ്ഞാനം താമസവും ആണ് എന്ന് ചുരുക്കം. തമോ ഗുണത്തിലുള്ള ജ്ഞാനം, താമസിക ജ്ഞാനം എന്താണെന്ന് 22ാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തരികയാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതെ മാതാജി, മനസ്സിലായി. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി കർമ്മത്തിന്റെ ഭേദങ്ങളാ പറയണേ.
മൂന്ന് തരത്തിലുള്ള കർമ്മങ്ങളാണ്. 23-ാമത്തെ ശ്ലോകം. നിയതം സംഗരഹിതം അരാഗദ്വേഷതകൃതം അഫലപ്രേപ്സുനാ കർമായത്തൽ സാത്വികമുച്യത്തെ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമെന്ന് പറയുന്നു. അപ്പൊ എങ്ങനെ വേണം സാത്വിക കർമ്മം ചെയ്യാൻ? കർമ്മത്തോടും ഫലത്തോടും ഇച്ഛയുണ്ടാവരുത്. വൈദിക വിധി അനുസരിച്ചുള്ള കർമ്മമായിരിക്കണം. വർണ്ണ ആശ്രമ ധർമ്മം എന്നൊക്കെ പറയൂലേ. അപ്പോ വർണ്ണം എന്ന് പറയുന്നത് സോഷ്യൽ സ്റ്റാറ്റസ് കാണിക്കുന്നതാണ്. ആശ്രമം എന്ന് പറഞ്ഞാലോ അത് സ്പിരിച്വൽ സ്റ്റാറ്റസിനെയാണ് സിംബലൈസ് ചെയ്യണത്. അപ്പൊ ഒരു കടമ എന്ന പോലെ വേണം ഓരോരുത്തരും അവരവരുടെ ഡ്യൂട്ടീസ് ചെയ്യാൻ. ഉടമസ്ഥാവകാശം ഒന്നുമില്ലാതെ വേണം കർമ്മം ചെയ്യാൻ. അങ്ങനെ കർമ്മം ചെയ്യുന്നതാണ് സാത്വികായ കർമ്മമാവുള്ളൂ. അനാസക്തമായിട്ട് രാഗദ്വേഷരഹിതമായിട്ട് ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം. ഇപ്പോ ശ്രീല പ്രഭുപാദ് ഇതിനെ മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുവന്നു അല്ലെ. കൃഷ്ണാവബോധം എന്നുള്ള ആ ഭക്തിയുത സേവനം എന്നുള്ള ലെവലിലേക്ക് അല്ലെ. അപ്പോ ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് പ്രവർത്തിക്കുക, അതാണ് കൃഷ്ണാവബോധം. അവിടെ ഇന്ദ്രിയ തൃപ്തിയല്ല, അതില്ല, സ്വാർത്ഥതയില്ല അല്ലെ. ഇന്ദ്രിയ തൃപ്തി ഒന്നും അവിടെ വിഷയമല്ല. ഭഗവാന്റെ സംതൃപ്തി അതാണ് അവിടെ വിഷയം. സമൂഹത്തിൽ ഓരോ വിഭാഗങ്ങൾക്കും അതാത് ആശ്രമങ്ങളിൽ ചെയ്യേണ്ടുന്ന ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്ന നിയത കർമ്മങ്ങളുണ്ട്. അവ കർത്തൃത്വ അവകാശമോ ആസക്തിയോ തജ്ജന്യങ്ങളായ രാഗദ്വേഷങ്ങളോ കൂടാതെ ഭഗവത് പ്രീതിക്കു വേണ്ടി കൃഷ്ണാവബോധത്തോടുകൂടി അനുഷ്ഠിക്കണം. അതിൽ നിന്നുളവാകുന്ന സംതൃപ്തിയോ ആത്മാഭിമാനമോ കണക്കാക്കാതെ ചെയ്യുന്ന കർമ്മം സാത്വികമാണ്. ചിത്തശുദ്ധി ഉണ്ടാവും അല്ലെ. അങ്ങനെ ആത്മാനുഭവം ലഭ്യമാവും. അതാണ് ഈ സാത്വിക കർമ്മത്തിന്റെ ഫലം. നമ്മൾ എപ്പോഴും കരുതണം അല്ലെ, എനിക്കൊരു യജമാനനുണ്ട് എന്ന് നമ്മൾ എപ്പോഴും ധരിക്കണം. ഞാൻ അദ്ദേഹത്തിന്റെ സന്തോഷത്തിനായിട്ട് സേവനം ചെയ്യുന്നു, അഹൈതുകയായിട്ട് അല്ലെ. ഒരു കാരണം എനിക്ക് അതിനു വേണ്ടിയിട്ട് ഞാൻ ഈ പൂജ നടത്തണം, അങ്ങനെയല്ല. അത് സാത്വിക കർമ്മമല്ല അല്ലെ. അങ്ങനെ കർമ്മത്തോടും അതുപോലെ ഫലത്തിനോടും ഒന്നും ഇച്ഛയില്ലാതെ അല്ലെ വേദവിധി പ്രകാരമുള്ള കർമ്മം ചെയ്യാം. അതുപോലെ കടമ ആണ്, എനിക്ക് ഒന്നിനും ഉടമസ്ഥാവകാശ ബോധമില്ല എന്നുള്ള പോലെ കർത്തൃത്വം ഭോക്തൃത്വം ഒന്നും ഇല്ലാതെ വേണം നമ്മൾ കർമ്മം ചെയ്യാൻ. അതാണ് സാത്വിക കർമ്മം. അതാണ് ശ്രീല പ്രഭുപാദ് നമുക്ക് പറഞ്ഞു തരുന്ന ഭക്തിയുത സേവനം കൃഷ്ണാവബോധത്തോടെ. അതിന്റെ ആ ഉന്നത തലത്തിലേക്ക് കൊണ്ടുവന്നു നമ്മുടെ ആത്മീയ ആചാര്യൻ ഈ സാത്വിക കർമ്മം എന്നുള്ളതിനെ. ആ കർമ്മം എന്നൊക്കെ ഉത്കൃഷ്ട കർമ്മമാണ് ആ കർമ്മം. അതിന് ബന്ധനങ്ങളില്ല. അതൊക്കെ നമ്മൾ പഠിച്ച കാര്യമാണ് അല്ലെ. അപ്പോ സമൂഹത്തില് ഓരോ വിഭാഗങ്ങളിലും ഓരോ ആശ്രമങ്ങളിലും ചെയ്യേണ്ട വർണ്ണ ആശ്രമ ധർമ്മങ്ങളുണ്ട്. സോഷ്യൽ സ്റ്റാറ്റസ് സ്പിരിച്വൽ സ്റ്റാറ്റസ് ഒക്കെ അനുസരിച്ചിട്ട് ഓരോരോ മണ്ഡലത്തിലും കർമ്മങ്ങൾ നമ്മൾക്ക് അനുഷ്ഠിക്കേണ്ടതുണ്ട് അല്ലെ. അപ്പോ അതിൽ നിന്ന് എന്ത് സംതൃപ്തിയാണോ അഭിമാനമാണോ എന്നൊന്നും കണക്കാക്കാതെ വേണം നമ്മൾ കർമ്മം ചെയ്യാൻ. മനസ്സിലായോ? സാത്വിക കർമ്മത്തിനെ കുറിച്ച് മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഇനി രാജസ കർമ്മത്തിന്റെ പ്രത്യേകതകളാണ് 24-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത്. യത്തുക്കാമേ സുനാകർമ്മ സാഹങ്കാരേണ വാ പുന ക്രിയതേ ബഹുലായാസം തദ്രാജസമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസകർമ്മം. ഇന്ദ്രിയ തൃപ്തി വരുത്തിയാല് സുഖം ലഭിക്കും എന്നുള്ള ചിന്തയാണ് അല്ലെ രാജസികൾക്ക് ഉണ്ടാവുക. തന്റെ കഴിവില് ആത്മവിശ്വാസം ഉണ്ടാവും. ക്ലേശം സഹിച്ചും ഇങ്ങനെ അവര് കർമ്മം ചെയ്യും അല്ലെ. അവർക്ക് ആഗ്രഹങ്ങളായതുകൊണ്ടേ എത്ര ഇപ്പോ അതിന് ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ബർഗർ പോലെയാണ്. ബർഗർ പറഞ്ഞ കട്ടിയുള്ള ഇത് ബണ്ണ് 2 വശത്തും ഉണ്ടാവും അല്ലെ. അത് ഹാർഡ് വർക്ക്. അവര് കഠിനായിട്ട് അവര് പ്രയത്നിക്കും ആഗ്രഹ സബലീകരണത്തിന് വേണ്ടിയിട്ടേ. അപ്പോൾ അവർക്ക് ഫലം റിസൾട്ട് കിട്ടുന്നതോ
ആ ബർഗറിന്റെ ഉള്ളിൽ നേരിയ ഒരു ഇതിലാ വെച്ചിട്ടുണ്ടാവുക അല്ലെ, ടേസ്റ്റ് ഉള്ളത്. അതുപോലെയാ അവർക്ക് ഫലം. ഹാർഡ് വർക്ക് ഏതുപോലെ ഉണ്ട്? ബർഗറിന്റെ ബണ്ണ്, വലുതായിട്ടുള്ള ബണ്ണ് പോലെ അത്രയും അവര് ഹാർഡ് വർക്ക് ചെയ്യും. അവർക്ക് കിട്ടുന്ന റിസൾട്ടോ വളരെ തുച്ഛമായിരിക്കും. അപ്പോ അങ്ങനെ ചെയ്യുന്ന കർമ്മം അല്ലെ, സാധനയ്ക്കൊന്നും അവർക്ക് സമയമേ ഉണ്ടാവില്ല. അവർക്ക് ഇങ്ങനെ ധനസമ്പാദനം, പദവി, പണം, അതിനു വേണ്ടിയിട്ടുള്ള ഓട്ടം ആയിരിക്കും. അതുകൊണ്ട് സാധനയ്ക്ക് സമയം ഉണ്ടാവില്ല. പിന്നെയോ ഉത്കണ്ഠയാണ് അല്ലെ, എത്ര കിട്ടും, ഇനി അത് കിട്ടി നഷ്ടം വന്നാൽ അതിന്റെ വിഷമം. അങ്ങനെ ഉത്കണ്ഠ കാരണം ഈശ്വര ചിന്തയൊന്നും അവർക്ക് സാധ്യാവില്ല. അങ്ങനെ രാജസ കർമ്മത്തിനെ കുറിച്ച് അങ്ങനെ അറിയണം നമ്മൾ. അത്യന്ത ക്ലേശത്തോട് കൂടിയിട്ട് ചെയ്യണ കർമ്മമാണ് ഈ രാജസ കർമ്മം. സ്വന്തം ആഗ്രഹം നിറവേറ്റുക. സാത്വികതയിൽ എന്താ? ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് ചെയ്യണു. എന്നാൽ ഇതോ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് മാത്രമായിട്ടാണ്. അതല്ലെങ്കിൽ എൻ്റെ ഇത് കാണിക്കാൻ, പദവിയൊക്കെ എല്ലാവരെയും ഇങ്ങനെ മുമ്പിൽ കാണിക്കാൻ വേണ്ടിയിട്ട് മിഥ്യാഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യണ കർമ്മം. അവര് നന്നായിട്ട് കഠിനാധ്വാനമൊക്കെ അവര് ചെയ്യും, പക്ഷെ റിസൾട്ട് വളരെ തുച്ഛാണ്. അതും നശ്വരമായിട്ടുള്ള ആ ഫലമാണ് അവർക്ക് കിട്ടുക അല്ലെ. ഈ എന്താ പറയാ, ശാശ്വതമായിട്ടുള്ള ആനന്ദോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫലസിദ്ധിയോ ഒന്നും അവർക്ക് ഉണ്ടാവണില്ല. അതാണ് രാജസ കർമ്മം, അതിന്റെ പ്രത്യേകതകള്. ഇവിടെ എന്താ പറയണേ? അത്രേ പറഞ്ഞിട്ടുള്ളൂ. രാജസ കർമ്മത്തിനെ കുറിച്ച് മനസ്സിലായോ? മനസ്സിലായി മാതാജി, മനസ്സിലായി. ഹരേ കൃഷ്ണ. 25-ാമത്തെ ശ്ലോകത്തില് തമോ ഗുണ പ്രധാനമായ കർമ്മം എങ്ങനെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അനുബന്ധം ക്ഷയം ഹിംസ മനപ്രേക്ഷ്യ പൗരുഷം മോഹാദാരഭ്യത്തെ കർമായത്താം യത്തത്താമസമുച്യത്തെ. തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശത്തെയോ അവഗണിച്ചും ശാസ്ത്രനിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്രേ താമസം. സമ്മോഹം എന്നുവെച്ചാ വൈദിക വിധി നിഷേധമാണ് അവര് ചെയ്യുക അല്ലെ. ശാസ്ത്രജ്ഞാനം ഒട്ടുമില്ല. സ്വന്തം നാശം ഉണ്ടാവും, മറ്റുള്ളവർക്കും നാശം ഉണ്ടാക്കും അവര് അല്ലെ. ഇപ്പോ നമ്മുടെ ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത എന്ന് ശ്രീല പ്രഭുപാദ് നമുക്ക് പറഞ്ഞു തന്നു. അത് പഠിക്കേണ്ടതിന്റെ ആവശ്യകത ഒട്ടും ജ്ഞാനസമ്പാദനത്തിനൊന്നും ഒട്ടും അവര് ശ്രമിക്കില്ല. അപ്പൊ എന്താ ഉണ്ടാവുക? യമദൂതന്മാര് വരുമല്ലേ അവരുടെ അടുത്ത്. ജീവിതം അവസാനിക്കണ വേളയില് യമദൂതര് വരും ഡ്രമ്മൊക്കെ കൊട്ടിട്ട്. നമ്മളാണ് ഡ്രമ്മ് ചാട്ട കൊണ്ട് അടിക്കും. ഡ്രമ്മും ഇങ്ങനെ അടിച്ചിട്ട് യമദൂതന്മാരിങ്ങനെ തുള്ളി ചാടി നടക്കും, നമ്മളെ ഇങ്ങനെ ഡ്രമ്മ് പോലെ അടിച്ചിട്ട്. നമ്മള് എന്താ ചെയ്യേണ്ടത്? മനോനിയന്ത്രണമൊക്കെ വേണം അല്ലെ. മനസ്സിനെയൊക്കെ നിയന്ത്രിച്ചിട്ട് കർമ്മങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ല എങ്കില് ശത്രുവായിട്ട് തീരും മനസ്സ്. എന്നിട്ടോ നമ്മളെ അധോഗതിയിലേക്ക് നയിക്കും അല്ലെ. പിന്നെ വേദനാജനകമായിട്ടുള്ള ആ നരക യാതനകളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരികയാണ് ചെയ്യുക. ഒരാൾ സ്വന്തം കർമ്മങ്ങളെ രാഷ്ട്രത്തിന് മുന്നിലോ യമദൂതന്മാരെന്ന് പറയപ്പെടുന്ന ഭഗവത് കിങ്കരന്മാർക്ക് മുന്നിലോ ഏറ്റുപറയേണ്ടതുണ്ട്. ചുമതലാബോധമില്ലാതെയുള്ള കർമ്മം നാശകരമാണ്. വേദനിർദ്ദേശങ്ങൾ അടങ്ങിയ നിയന്ത്രണ തന്ത്രങ്ങളെ നശിപ്പിക്കുന്നു അവ. അക്രമ പ്രവർത്തനങ്ങളും അന്യജീവികൾക്ക് ക്ലേശമുണ്ടാക്കുന്നവയുമായിരിക്കും പലപ്പോഴും അത്തരം കർമ്മങ്ങൾ. സ്വാനുഭവത്തിന്റെ വെളിച്ചത്തിൽ മാത്രമാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യപ്പെടാറ്. ഇതിനെ വ്യാമോഹം എന്ന് പറയുന്നു. അന്യർക്ക് ക്ലേശമുണ്ടാക്കുന്നതായാൽ പോലും അവര് ആ കർമ്മങ്ങളെ ചെയ്യുള്ളൂ അല്ലെ. ചുമതലാബോധം ഒട്ടും ഉണ്ടാവില്ല. നാശകരമായ കർമ്മങ്ങളാണ് അവരെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. വിഹിതമായ കർമ്മങ്ങളൊന്നുമില്ല, വേദോദിഷ്ടമായ കർമ്മങ്ങൾ ഒട്ടുമേ ചെയ്യില്ല അവര്.
നമ്മളിപ്പോ ഒരു രാജ്യത്തിലുള്ള നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ അത് നിയമത്തിന്റെ മുമ്പിൽ നമ്മൾ തെറ്റുകാരാണ്, ദണ്ഡം അനുഭവിക്കേണ്ടി വരും. അതേപോലെ തന്നെ ഈ ഭഗവത് കിങ്കരന്മാരുടെ മുമ്പില് നമ്മൾ തെറ്റുകൾ ഏറ്റുപറയേണ്ടതായിട്ട് വരും. ഈ ജീവിത വേളയില് നമ്മള് എങ്ങനെയാണോ ജീവിച്ചത് അതിനനുസരിച്ച ഒരു ഗതിയാണ് നമുക്ക് കിട്ടുക, അല്ലെ? ഇപ്പൊ നരകലോകങ്ങളിൽ വേദനാജനകമായിട്ടുള്ള ആ യാത്രയിലേക്കാവും നമ്മൾ പോവുക. തമോ ഗുണത്തിലുള്ള കർമ്മത്തിന്റെ ഫലം അതാണ്. ഹരേ കൃഷ്ണ. മനസ്സിലായോ തമോ ഗുണത്തിന്റെ കർമ്മം? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ഇനി സാത്വികനായ കർത്താവിന്റെ സ്വരൂപമാണ് പറയണത് 26ാമത്തെ ശ്ലോകം. സാത്വികനായ കർത്താവ് എപ്പോഴും സംതൃപ്തനായിരിക്കും, അല്ലെ? തൃപ്തി ഉണ്ടാവും. അതാ 26ാമത്തെ ശ്ലോകത്തില്. മുക്തസംഗോനഹംവാദി ധൃത്യുത്സാഹസമന്വിത സിദ്ധ്യോർ നിർവികാര കർത്ത സാത്വിക ഉച്യത്തെ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ചും സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടു കൂടിയും ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനത്രേ സാത്വികൻ. സാത്വിക കർത്താവ് എങ്ങനെയുള്ള ആളാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളില് ബന്ധപ്പെടില്ല. അപ്പൊ ത്രിഗുണാതീതൻ, അല്ലെ? മിഥ്യാഹങ്കാരം ത്യജിച്ചു, അപ്പോൾ അയാള് വളരെ തെളിമയുള്ള ആളായി. സ്ഥിരനിശ്ചയത്തോടെ, അല്ലെ? സ്ഥൈര്യമുണ്ട്, ഉത്സാഹത്തോടു കൂടി ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായി, ദ്വന്ദ്മുക്തനായി, അല്ലെ? അങ്ങനെ പ്രവർത്തിക്കുന്നവനാണ് സാത്വിക കർത്ത. ശ്രീല പ്രഭുപാദ് പറയുന്നുണ്ട്, മുക്തസംഗ എന്ന് പറയും, അല്ലെ? ത്രിഗുണാതീതൻ. കർമ്മഫലങ്ങളെ സഹിക്കുക എന്നുള്ളത് ഞാൻ ചെയ്തതിന്റെ ഫലമാണ് ഞാൻ അനുഭവിക്കുക, അല്ലെ? എപ്പോഴും തൃപ്തനായിരിക്കുക. എന്താണ് നമുക്ക് ലഭിച്ചത് അതിലെ തൃപ്തി ഉണ്ടാവണം. അപ്പൊ നമ്മൾ അനുഭവിച്ച കർമ്മത്തിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം എന്ന് മനസ്സിലാക്കിയിട്ട് ദ്വന്ദ്ങ്ങളെയൊക്കെ സമമായിട്ട് കാണുക. പിന്നെയോ BMW കൃഷ്ണ സേവനത്തിന് ഉപയോഗിക്കുക. ബോഡി മൈൻഡ് വേർഡ്സ് എല്ലാം കൃഷ്ണ സേവനത്തിന് ഉപയോഗിക്കുക. അങ്ങനെയുള്ള ഒരു കർത്താവ്, അങ്ങനെ ചെയ്യുന്ന ആളാണ് സാത്വിക കർത്താവ്. ഇപ്പൊ കൃഷ്ണാവബോധവാനായ മനുഷ്യൻ എപ്പോഴും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനായിരിക്കും, അല്ലെ? കൃഷ്ണാവബോധം എന്ന് പറയണത് തന്നെ ത്രിഗുണാതീതമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. തനിക്കായി നിർദ്ദേശിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തെ പറ്റി അയാൾ ഉത്കണ്ഠയില്ല. നമുക്ക് അർഹമായത് ഭഗവാൻ തന്നുകൊള്ളും, അല്ലെ? അപ്പൊ അത് ആ ഫലത്തെ പറ്റി ഒട്ടുമേ ചിന്തയില്ല. മിഥ്യാഹങ്കാരത്തിനും ദുരഭിമാനത്തിനും അതീതനാണ് അയാള്. മിഥ്യാഹങ്കാരം ഒട്ടുമില്ല, ദുരഭിമാനവും ഒട്ടുമില്ല. എങ്കിലും ഉത്സാഹത്തോടെ ഉറച്ചു നിന്ന് അയാൾ തന്റെ പ്രവൃത്തി നിർവഹിക്കും. അതിനു വേണ്ടി വരുന്ന ക്ലേശങ്ങളെ പറ്റി ആവലാതിപ്പെടുകയില്ല. ഉത്സാഹത്തോടെ എന്തിനു വേണ്ടിയാണ്? കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഭഗവത് സേവന നിരതനാവുമ്പോൾ എന്തെല്ലാം സഹിക്കേണ്ടി വന്നാലും ഭഗവത് സേവനത്തില് ഒരു ഫലവും ആഗ്രഹിക്കില്ല. ഭഗവാൻ സന്തോഷിക്കണം എന്ന് മാത്രാണ്. പല ബുദ്ധിമുട്ടുകൾ അതിനിടയ്ക്ക് വരും. നിന്ദ സഹിക്കേണ്ടി വരും, അല്ലെ? ചിലപ്പോ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ചിലവര് നിന്ദിക്കും, കുറ്റപ്പെടുത്തും. അതൊക്കെയും സഹിക്കേണ്ടി വരും. അങ്ങനെ അതൊക്കെ സഹിച്ചിട്ട് അതൊന്നും കാര്യമായി എടുക്കാതെ എപ്പോഴും ഉത്സാഹിയായിരിക്കുക. സന്തോഷ സന്താപങ്ങളെയൊക്കെ ഒരേ വിധത്തിൽ കൈക്കൊള്ളുന്ന ഇങ്ങനെയുള്ള കർത്താവാണ് സാത്വിക കർത്താവ്. സാത്വിക കർത്താവിന്റെ സ്വരൂപാണ് പറയാ. എപ്പോഴും അയാള് സന്തുഷ്ടനായിട്ട് തന്നെ ഇരിക്കും. ഇപ്പോ ഒരു ടിപ്പിക്കൽ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു മാതാവ് പ്രസവ വേദന സഹിക്കുന്നുണ്ട്, അല്ലെ? ഏറ്റവും വലിയ വേദനയാ പക്ഷേ കുഞ്ഞിന്റെ മുഖം കാണുമ്പോൾ അതൊക്കെ മറക്കും. അതുപോലെയാണ് ഒരു ഭക്തൻ. എന്തുപോലെ ഈ ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് എന്ത് ത്യാഗവും സഹിക്കും. എന്ത് വേണമെങ്കിൽ, എത്ര വേദന വേണമെങ്കിലും സഹിക്കാൻ ഒരു ഭക്തൻ തയ്യാറാണ്. പക്ഷെ ഭഗവാൻ സന്തോഷിക്കണം, അത് മാത്രമാണ് ആ ഭക്തന് ആഗ്രഹം ഉണ്ടാവുള്ളൂ. അതാണ് അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ആളാണ് സാത്വികനായിട്ടുള്ള കർത്താവ്. മനസ്സിലായോ?
കൃഷ്ണ മാതാജി, ആ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. പറയൂ. ഒന്ന്, ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ നിത്യാഹങ്കാരം ധരിച്ചും നിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടിയും ജയാപജയങ്ങളിൽ അശോഭനായും പ്രവർത്തിക്കുന്നവർക്ക് സാത്വികൻ എന്ന് പറയുന്നില്ലേ? അപ്പൊ നമ്മൾ നേരത്തെ സാത്വികൻ എന്ന് പറയുന്നില്ലേ മാതാജി? അതെ അതെ, അപ്പൊ നമ്മൾ ഗുണാതീതൻ. ആദ്യം ഗുണാതീതൻ എന്ന് പറഞ്ഞു അല്ലേ? അതെ. അപ്പൊ നമ്മള് നേരത്തെ പഠിച്ചിരിക്കുന്നവർക്കൊക്കെ സാത്വികൻ ബന്ധനസ്ഥനാകുന്നില്ലേ? സാത്വിക ഗുണമല്ലേ ഇത് പറയുന്നതല്ല? ആ സാത്വികന്റെ ഭാവന ജ്ഞാനത്താലും സുഖത്താലും ബന്ധിതനാവണത് എപ്പോഴാ? ഞാൻ വലിയ അറിവുള്ളവനാണ്, ഞാൻ വലിയ കേമനാണെന്നുള്ള ഭാവന വരുമ്പോ. നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് നമ്മളെ ബന്ധനസ്ഥനാക്കണത്. ശരിക്കും ഈ ഒരു സാത്വികൻ എന്ന് പറയുന്നത് മൂന്ന് ഗുണങ്ങൾക്കും അതീതനായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അതെ, അങ്ങനെയല്ലേ ഇപ്പൊ ഇതിൽ കൃഷ്ണാബോധത്തിൽ വരുന്നത്? ആ ഞാൻ ഈ സാത്വികനാണെന്നുള്ള പക്ഷെ സാത്വികൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സംശയം. അതെ, സാത്വിക കർത്താവ് പക്ഷെ കൃഷ്ണാവബോധത്തിലേക്ക് പരിപൂർണതയിലേക്ക് എത്തിയിട്ടില്ല. സാത്വികൻ എന്ന അവസ്ഥയിൽ കൃഷ്ണാവബോധവാനവാൻ പാവപ്പെടുന്ന ആളെന്നായിരിക്കും അതിന്റെ അർത്ഥം അല്ലേ? അതെ, കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണതയിലേക്ക് എത്തുമ്പോഴാണ് കംപ്ലീറ്റ്ലി ഗുണാതീതനാവുക. ഇപ്പോഴ് അതിന് പ്രാപ്തനായി നിൽക്കുന്ന ആള്, അല്ലേ? അതന്നെ. അപ്പൊ അയാൾക്ക് എന്താ വേണ്ടു? ബോഡി, മൈൻഡ്, വേർഡ്സ് എല്ലാം കൊണ്ടും കൃഷ്ണ സേവനത്തിന് ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുക. അതുപോലെ എത്ര ക്ലേശം സഹിക്കേണ്ടി വന്നാലും ഭഗവാൻ സന്തോഷിക്കണം എന്ന ഒരേ ഒരു ലക്ഷ്യം. അങ്ങനെ പ്രവർത്തിക്കുന്ന ആളാണ് സാത്വിക കർത്താവ്. ക്ലിയർ ആയോ? ഇനി 27ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണേ? രാജസ കർത്താവിനെ കുറിച്ചിട്ടാണ് 27ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. രാഗി കർമ്മഫലപ്രേപ്സുർ ലുബ്ധ ഹിംസാത്മകോ ശുചി ഹർഷശോകാന്വിത കർത്ത രാജസ പരികീർത്തിത. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കുവാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവ് രാജസ കർത്താവ്. എന്ത് വേണം? ഇപ്പൊ രാജസ കർത്താവ് ഇങ്ങനെയൊക്കെ ചെയ്യണ ആളാണ്. അങ്ങനെ ആയാലും സാത്വികതയിലേക്ക് ഉയരാൻ ശ്രമിക്കണം അല്ലെ? അതിനാണ് ജപം, ജ്ഞാനാർജനം, ഇവയിലൂടെ ഒക്കെ പരിശുദ്ധനായിട്ട് സാത്വികതയിലേക്ക് വരണം രാജസിക കർത്താവും. അപ്പോ എന്റെ സ്വന്തം എന്ന് കരുതിയ പലതും നഷ്ടമാവും അല്ലെ? അപ്പോ ഈ രാജസികര് തകർന്നു പോവും അല്ലെ? കർമ്മം, ധർമ്മം ഒന്നും ശരിക്കും അവർക്ക് അറിയില്ല. ജീവിത മൂല്യം അതും ഒന്നും അറിയില്ല. അങ്ങനെയുള്ളവരാണ് ഈ രാജസിക കർത്താക്കള്. ഭൗതികതയോടോ വീട്, കുടുംബം, ഭാര്യാപുത്രാദികൾ ഇവയോടോ അത്യന്തം മമതാ ബന്ധമുള്ളത് കൊണ്ടാണ് ഒരാൾക്ക് ഒരു പ്രത്യേക പ്രവൃത്തിയിലും അതിന്റെ ഫലത്തിലും വലുതായ താല്പര്യം ഉണ്ടാവുന്നത്. എന്റെ കുട്ടികൾക്ക് വേണം അല്ലെ? അഹം, മമ എന്നൊക്കെയുള്ള മമത, അഹന്ത ഇതൊക്കെ കൂടെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഒന്നിലും ഒരു തൃപ്തി ഉണ്ടാവില്ല ഒരിക്കലും. അത്തരത്തിൽ ജീവിത ഉത്കൃഷ്ട നിലയിൽ എത്തണമെന്ന ആഗ്രഹം ഉണ്ടാവാറില്ല. ജീവിതത്തിനെ ഉത്കൃഷ്ട നിലയിൽ എത്തിക്കണം എന്നൊന്നും ആഗ്രഹം. ഉത്കൃഷ്ട നില എന്ന് പറഞ്ഞാൽ എന്താ? ഭക്തിയുടെ അല്ലെ? പരമപ്രേമ ഭക്തിയിലേക്ക് ഉയരുക. ഇഹലോക ജീവിതത്തിലെ ഭൗതിക സുഖാനുഭവങ്ങൾക്കെല്ലാം ആവുന്നത്ര സൗകര്യങ്ങൾ ലഭിക്കണമെന്നേ ഉള്ളൂ ഉദ്ദേശം. അപ്പൊ ഇവിടുത്തെ ഈ ഭൗതികതയില് എല്ലാം സമ്പാദിച്ചു കൂട്ടി സുഖം കിട്ടും എന്ന് ധരിക്കുന്ന കൂട്ടരാണ് ഈ രാജസ കർത്താവായിട്ടുള്ളത്. പൊതുവെ ഇവർ അത്യാഗ്രഹികളായിരിക്കും. ഇങ്ങനെയുള്ള ഒരാൾ തന്റെ നേട്ടങ്ങൾ ശാശ്വതങ്ങളാണെന്നും അവ ഒരിക്കലും നഷ്ടപ്പെടാവുന്നവയല്ലെന്നും കരുതും. അന്യരോട് ഈർഷ്യാലുവുമായിരിക്കും. തന്റെ ഇന്ദ്രിയ സുഖാനുഭവങ്ങൾക്ക് വേണ്ടി എന്തു പാപവും ചെയ്യും. അതുകൊണ്ട് അശുദ്ധനായിരിക്കും. തന്റെ സമ്പാദ്യം വിശുദ്ധമോ മലിനമോ എന്നത് അയാൾക്കൊരു പ്രശ്നമേയല്ല. താൻ ചെയ്യുന്ന പ്രവൃത്തി സഫലമായാൽ അത്യന്തം സന്തോഷിക്കും, വിഫലമായാൽ വളരെ ദുഃഖിക്കും. ഈ കർത്താവ് രാജസൻ എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള ആൾക്കാര് അൺസ്റ്റഡി ആയിരിക്കും. ഒട്ടും സ്റ്റേബിൾ ആയിരിക്കില്ല ഇവര് അല്ലെ? ചാഞ്ചാടിക്കൊണ്ടിരിക്കണ ആ മാനസിക നിലയാണ് ഇവരുടെ എപ്പോഴും ഉണ്ടാവുക.
എന്താന്ന് വെച്ചാൽ ഈ മമതാബോധം കൂടുതലായതുകൊണ്ട് എനിക്കിനി അങ്ങനെ സംഭവിക്കുവോ, അല്ലെ എന്റെ ബന്ധുക്കളൊക്കെ എന്നെ വിട്ടു പോവോ, എന്റെ ധനമൊക്കെ നഷ്ടപ്പെട്ടു പോവോ, ഭയം അല്ലേ അവർക്ക് എപ്പോഴും. അപ്പൊ അത് മനസ്സിലായോ? രാജസകർത്താവിനെ മനസ്സിലായോ പ്രഭു? മനസ്സിലായി. ഞാൻ മാത്രം ഇങ്ങനെ പറയുമ്പം മറ്റാരെങ്കിലും മനസ്സിലായിട്ടെങ്കിൽ പറയണം. എല്ലാവരുടെയും റെപ്രസെന്റേറ്റീവ് ആയിട്ടാ പ്രഭുവിനെ ഞാൻ കണക്കാക്കണേ. അതുപോലെ ഞാൻ പിന്നെ ആരെങ്കിലും പറയുമെന്ന് നോക്കാനാണ് ഞാനൊന്നും ഉണ്ടാകുന്നത് മാതാജി. അതെ, ആരും ഒന്നും പറയണില്ല, പിന്നെ ഞാൻ എന്താ ചെയ്യാ? എനിക്ക് മനസ്സിലായി. പ്രഭു പറയുന്നത് നമ്മുടെയൊക്കെ അഭിപ്രായം തന്നെയാണ്. പ്രഭു ലീഡർ എന്നുള്ള രീതിയിൽ അല്ലേ, തന്നെയാണ് ഞാനിപ്പോ അത് റെപ്രസെന്റേറ്റീവ് ആയിട്ടാ പ്രഭുവിനെ കാണണേ. അതെ അതെ ഹരേ അതെ. അപ്പൊ രാജസ കർത്താവിനെ പറഞ്ഞതിന് ശേഷം താമസ കർത്താവിനെ പറയാണ് 28-ാമത്തെ ശ്ലോകം. അയുക്ത പ്രാകൃത സ്തബ്ധ ഷഡോ നൈഷ്കൃതികോലസ വിഷാദി ദീർഘസൂത്രി ച കർത്ത താമസ ഉച്യത്തെ. എന്താണ്? എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവച്ചുകൊണ്ടിരിക്കുന്നവനുമായ ഒരാളെ താമസകർത്താവ് എന്ന് പറയും. അപ്പൊ എന്താണ്? ഒരു ചുമതല ഏൽപ്പിച്ചാല് ഉറപ്പിക്കാം ഒരിക്കലും അത് നടക്കില്ല എന്ന്, അല്ലേ? അയാളെ ഏൽപ്പിച്ചാല് അതാണ് താമസ കർത്താവിന്റെ യോഗ്യത. ശാസ്ത്രജ്ഞാനം ഒട്ടും നേടാൻ ശ്രമിക്കില്ല. ഏതെല്ലാം കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്, ഏതെല്ലാം ചെയ്യരുതാത്തത് എന്നൊക്കെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അവയെ അവഗണിക്കും ഈ കൂട്ടര്. എന്നിട്ടോ അരുതാത്ത കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. സാധാരണയായി അക്കൂട്ടർ ഭൗതികവാദികളായിരിക്കും. പിന്നെയോ പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ചാണ്, പ്രമാണ ഗ്രന്ഥങ്ങളിലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചല്ല അവർ പ്രവർത്തിക്കുന്നത്. അവർക്ക് സൗമ്യത കുറവായിരിക്കും, അല്ലെ? കാർക്കശ്യമുള്ളവരായിരിക്കും. പൊതുവെ കൗശലക്കാരും പരദൂഷണത്തിൽ സമർത്ഥരുമായിരിക്കും. അലസരാണ് അവർ. തങ്ങളുടെ കർത്തവ്യം വേണ്ടുവിധം നിറവേറ്റുകയില്ലെന്നല്ല, പിന്നത്തേക്ക് നീട്ടിവെക്കും, അല്ലെ? നാളെ നാളെ എന്ന് പറഞ്ഞിട്ട് കൊല്ലങ്ങളോളം നീട്ടിവെക്കും. അവർ പൊതുവെ വിഷണ്ണരായി കാണപ്പെടും. 1 മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കാവുന്ന പ്രവൃത്തി അവർ കൊല്ലങ്ങളോളം നീട്ടിക്കൊണ്ടുപോകും. ഇക്കൂട്ടരാണ് താമസ കർത്താവ് എന്ന് പറയണവര്. ഇപ്പൊ എളുപ്പല്ലേ മനസ്സിലാക്കാൻ? ഏതെല്ലാം കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്, ഏതെല്ലാമാണ് ചെയ്യരുതാത്തത് എന്നൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട് ശാസ്ത്രങ്ങളില്. അതൊക്കെ അവഗണിക്കും അവര്. അപ്പൊ താമസ കർത്താവിനെ മനസ്സിലായില്ലേ? അതെ മാതാജി. ആ, ഇനി ധൃതി. 3 തരത്തിലുള്ള ധൃതികളാണ് ഇനി പറയണത്. ധൃതി എന്ന് വെച്ചാൽ നിശ്ചയദാർഢ്യം. ധൃതി എന്ന് പറഞ്ഞാല് അണ്ടർസ്റ്റാൻഡിങ് ആൻഡ് ഡിറ്റർമിനേഷൻ ആണ് നിശ്ചയദാർഢ്യം എന്നൊക്കെ പറയാം. അതാണ് 3 തരത്തിലുള്ളത്. അത് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. 29-ാമത്തെ ശ്ലോകം. ബുദ്ധേർഭേദം ധൃതശ്ചൈവ ഗുണതസ്ത്രിവിധം ശൃണു പ്രോച്യമാനമശേഷേണ പൃഥക്ത്വേന ധനഞ്ജയ. ഹേ ധനഞ്ജയ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളുമുണ്ട്. അവയെക്കുറിച്ച് ഇനി വിവരിച്ചു തരാം, കേട്ടോളൂ. അതും ധൃതികളും ത്രിഗുണഭേദം അനുസരിച്ചിട്ട് 3 തരം ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. എന്താ അവിടെ പറയണേ? ജ്ഞാനം, ജ്ഞേയം, ജ്ഞാനി എന്നിവ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ 3 വിധത്തിൽ വിഭജിക്കപ്പെടുന്നത് എങ്ങനെയെന്ന് വിവരിച്ച ശേഷം കർത്താവിന്റെ ബുദ്ധിയെയും നിശ്ചയദാർഢ്യത്തെയും ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ വിഭജിക്കാമെന്ന് ഭഗവാൻ വിശദീകരിക്കുന്നു. അതില് സാത്വിക ബുദ്ധിയെ കുറിച്ചാണ് 30-ാമത്തെ ശ്ലോകം പറയുന്നത്. പോകാലോ അല്ലെ? 30-ാമത്തെ ശ്ലോകത്തിലേക്ക് പോയിക്കൂടെ? 30 പോകാം. 30 പോകാം. 30 എന്റെ അഭിപ്രായത്തിൽ 30 നമുക്ക് നിർത്തിയിട്ട്
ബാക്കി എന്തെങ്കിലും പറയാണ്ട് പറഞ്ഞ് നമുക്ക് നാളെ 31 മുതൽ തുടങ്ങാം. ശരി, ഒന്ന് റിവൈസ് ചെയ്യാം അല്ലേ? അതെ, ഒരു മെസ്സേജ് ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും സംശയമുണ്ടോ അല്ലെങ്കിൽ മനസ്സിലാവാതെ ഉണ്ടെങ്കിലൊക്കെ നോക്കാം. അതെ. നമുക്ക് 31 മുതൽ നാളെ തുടങ്ങാം. ആ പിന്നെ ഒരു അഭിപ്രായം കൂടി ഉണ്ടായിരുന്നു. 31 നാളെ ചൊവ്വാഴ്ചയല്ലേ മാതാജി? അതെ. ബുധനാഴ്ച മാതാജി ക്ലാസ് ഉണ്ടോ? ആ അപ്പൊ ബുധനാഴ്ച മാതാജി ക്ലാസ് പോവുകയാണെങ്കിൽ ഞങ്ങൾ അന്ന് 17-ാം അധ്യായത്തിന്റെ അവലോകന ക്ലാസ് വെക്കും. ആയിക്കോട്ടെ. എന്നിട്ട് പിന്നെ നമുക്ക് അടുത്ത ദിവസം മുതൽ തുടങ്ങാം. അപ്പൊ നമുക്ക് പിന്നെ 18 മാത്രമേ ബാക്കി ഉണ്ടാവൂ. 18 അത് നമ്മൾ 2 ദിവസം കൊണ്ട് പിന്നെ ക്ലാസ്സും ചിലപ്പോ തീർന്നേക്കാം. അതെ, അപ്പൊ പിന്നെ 18 മാത്രമേ നമുക്ക് ബാക്കി ഉണ്ടാവും ക്വസ്റ്റ്യൻ ആയി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് നാളെ കഴിഞ്ഞ് മാതാജി 18-ാം തീയതി ബുധനാഴ്ച മാതാജി ക്ലാസ് കേട്ടാൽ നമുക്ക് നമ്മൾ ചെയ്യും. ശരി. അപ്പൊ നമുക്ക് സാത്വിക ബുദ്ധിയും കൂടിയും പറഞ്ഞിട്ട് നിർത്താം അല്ലെ? അതെ മാതാജി, അതെ. 30-ാമത്തെ ശ്ലോകം. പ്രവൃത്തിം ച നിവൃത്തിം ച കാര്യേ ഭയാഭയേ ബന്ധം മോക്ഷം ച യാവേത്തി ബുദ്ധി സാ പാർത്ഥ സാത്വികി. ബുദ്ധിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതുമെന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതുമെന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. ഇങ്ങനെ സാത്വിക ബുദ്ധിയോടെ കർമ്മം ചെയ്താല് അത് ഭഗവാനിലേക്ക് അടുപ്പിക്കും ഒരാളെ അല്ലെ? അതിനാ സാത്വിക ബുദ്ധി എങ്ങനെയാണെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നത്. വൈദിക വിധി അനുസരിച്ച് കർമ്മം ചെയ്താല് ആത്മീയ പുരോഗതി ഉണ്ടാവും. അതാണ് പ്രവൃത്തി എന്നുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ശാസ്ത്രോക്തമല്ലാതെ ഇന്ദ്രിയ തൃപ്തിക്ക് ചെയ്യുന്നത് ബന്ധന കാരണം ആവും, നമുക്കറിയാം അല്ലെ? അപ്പൊ നമ്മള് ഭഗവാന്റെ ഹിതത്തിനായിട്ട് പ്രവർത്തിക്കാം. അതൊക്കെയും അസത് കർമ്മം, അതൊക്കെയും സാത്വികതയിലുള്ളതായിരിക്കും. ഭാവാർത്ഥം. ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നതിനെ അഥവാ അനുഷ്ഠാന അർഹങ്ങളായ കർമ്മങ്ങൾ ചെയ്യുന്നതിനെയാണ് പ്രവൃത്തി എന്ന് പറയുന്നത്. അനുഷ്ഠിക്കപ്പെടേണ്ടത്, അതാണ് പ്രവൃത്തി എന്നുള്ള ഉദ്ദേശിക്കുന്നത്. അവയ്ക്ക് വിരുദ്ധങ്ങളായവ ചെയ്തുകൂടാ. ശാസ്ത്രങ്ങളുടെ മാർഗനിർദ്ദേശം അറിഞ്ഞുകൂടാത്തവർ കർമ്മപ്രതി കർമ്മങ്ങളുടെ ശൃംഖലയിൽ കുടുങ്ങിപ്പോകും. അങ്ങനെ ബുദ്ധി കൊണ്ട് വിവേചനം ചെയ്യുന്ന അറിവ് സാത്വിക ബുദ്ധി. ഏതൊക്കെ ചെയ്യണം? കാര്യ വിവേചന ശക്തി തന്നെ അല്ലെ? എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യരുതാത്തത്, എന്താണ് അനുഷ്ഠിക്കപ്പെടേണ്ടത്, എന്താണ് അനുഷ്ഠിക്കപ്പെടരുതാത്തത്, അങ്ങനെയൊക്കെ ശാസ്ത്രങ്ങളുടെ മാർഗനിർദ്ദേശം അനുസരിച്ച് പ്രവൃത്തി ചെയ്യുക. അതിനുതകുന്ന ബുദ്ധി, അത് സാത്വികമായിട്ടുള്ള ബുദ്ധി. ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നതിനെ അഥവാ അനുഷ്ഠാന അർഹങ്ങളായ കർമ്മങ്ങൾ ചെയ്യുന്നതിനെയാണ് പ്രവൃത്തി എന്ന് പറയുന്നത്. വൈദിക വിധി അനുസരിച്ച് കർമ്മം ചെയ്യുക അല്ലെ? അപ്പൊ ആത്മീയ പുരോഗതിക്ക് ആത്മീയ പുരോഗതി ഉണ്ടാവും. അങ്ങനെയുള്ള പ്രവൃത്തി, അതാണ് പ്രവൃത്തി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആത്മീയ പുരോഗതിക്ക് ഉതകണം, അതാണ് പ്രവൃത്തി. ശാസ്ത്രങ്ങളുടെ മാർഗനിർദ്ദേശം അറിഞ്ഞുകൂടാത്തവർ കർമ്മപ്രതി കർമ്മങ്ങളുടെ ശൃംഖലയിൽ കുടുങ്ങിപ്പോകും. അപ്പൊ ആ കർമ്മമായിട്ട് എല്ലാ കർമ്മവും ചെയ്യണം അല്ലെ? പ്രതികരണങ്ങൾ ഇല്ലാത്ത കർമ്മമാണ് ആ കർമ്മം, നമുക്കറിയാം. അപ്പൊ അത് ആ സാത്വിക ബുദ്ധിയോടെ ആ കർമ്മം ചെയ്യാൻ സാധിക്കണം. പ്രവൃത്തി മാർഗം എന്ന് പറഞ്ഞാല് നമ്മളുടെയൊക്കെ ഗൃഹസ്ഥന്മാരുടെയൊക്കെ മാർഗമാണ്. നിവൃത്തി മാർഗം എന്ന് പറഞ്ഞാൽ സന്യാസിമാരുടെ മാർഗമാണ്. ഈ പ്രവൃത്തി മാർഗത്തില് അതില് ഈ സാത്വിക ബുദ്ധി ഉപയോഗിച്ചിട്ടുള്ള കർമ്മം ചെയ്യല്, അതാണ് ഇവിടെ 30-ാമത്തെ ശ്ലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതൊന്നും പറയാൻ പ്രവൃത്തി നിവൃത്തി എന്ന് പറയുമ്പോ പ്രവൃത്തി നമ്മുടെ എന്താ മാതാജി? അറ്റൻഡൻസ് ലിങ്ക് ആരാ കൊടുക്കുക? ഞാൻ രസിക മാതാജി ഇന്നുണ്ടായിരുന്നില്ലേ?
പ്രജീഷ് പ്രഭു പ്രജീഷ് ഒന്ന് പ്രഭു അറ്റൻഡൻസ് ഇട്ട് കൊടുക്കും പ്രഭു. ആ പ്രജീഷ് പ്രഭു ഒന്ന് അറ്റൻഡൻസ് ഇട്ട് കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭു, ഞാൻ ഇട്ടു. ആ ഹരേ കൃഷ്ണ. അപ്പോ പ്രവൃത്തി മാർഗം എന്ന് പറഞ്ഞാല് നമ്മൾ ഈ നമ്മളെ പോലെയുള്ളവര് ലൗകികര് ഭഗവാന് ഭഗവത് സേവനമായിട്ട് ഇപ്പൊ ശ്രീല പ്രഭുപാദിന്റെ ലെവലിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം ചെയ്യുക, അതാണ് പ്രവൃത്തി മാർഗം. നിവൃത്തി മാർഗം എന്ന് പറഞ്ഞാൽ സന്യാസിമാരുടെ മാർഗമാണ്. എന്ന് വെച്ചാൽ യാതൊരു ഭൗതിക അറ്റാച്ച്മെന്റും ഇല്ലാതെ ഒരു വിഷയ ഇതും ഇല്ലാതെ എല്ലാം നിയന്ത്രണം, ഇന്ദ്രിയ മനോബുദ്ധികളൊക്കെ നിയന്ത്രണത്തിലുള്ളവര്. നമ്മൾ അങ്ങനെയൊന്നും ഉള്ളവരല്ല. കിട്ടിയില്ലേ മാതാജി? ഞാൻ ഇവിടെ വെച്ച് തിന്നിട്ട് വേഗം പോയാൽ മതി, ഉറങ്ങി പോകും ഞാൻ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. സാപ്രിയ മ്യൂട്ട് ചെയ്യൂ മാതാജി. കിട്ടിനി പ്രഭു. ഹരേ കൃഷ്ണ. അപ്പോ മനസ്സിലായോ പ്രവൃത്തി മാർഗം നിവൃത്തി മാർഗം? നിവൃത്തി മാർഗം ഒന്നും കൂടെ പറഞ്ഞുതരുമോ? നിവൃത്തി മാർഗം എന്ന് പറഞ്ഞാൽ നമ്മളുടെ മാർഗമല്ലാതെ യോഗികള് സന്യാസി വര്യന്മാരുടെയൊക്കെ മാർഗാണ്. അവരെല്ലാം ത്യജിച്ചിട്ട് അവർക്ക് ഒന്നും വേണ്ട അല്ലെ. ഭഗവാനെ കുറിച്ച് കുറെയൊക്കെ അവർക്ക് അറിയാം, പിന്നെ കൂടുതൽ അവർക്ക് അറിയണം, ഭഗവാനെ കൂടുതൽ സേവനം ചെയ്യാം. അത് മാത്രം സമാധി അവസ്ഥയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഭഗവാനെ മനസ്സിൽ ഇങ്ങനെ സങ്കല്പിച്ച് അല്ലെ സാക്ഷാത്കരിക്കുക, അത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അല്ലാതെ നമ്മൾക്ക് അങ്ങനെയല്ല. നമ്മൾക്ക് ഭഗവാൻ എന്ന് പറഞ്ഞാൽ 101ാമത്തെ കാര്യമാണ് അല്ലെ, പ്രയോറിറ്റിയാണ്. നമുക്ക് വേറെ കുറെ കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, അതുണ്ട്, ഇതുണ്ട്. ആ ആൾക്ക് നിവൃത്തി മാർഗത്തിലുള്ളവർക്ക് ഇതൊന്നുമില്ല, എല്ലാം ഉപേക്ഷിച്ചവരാ അവര്. ഹരേ കൃഷ്ണ മാതാജി. ആ നമ്മള് 16ാമത്തെ അധ്യായത്തിലെ പ്രവൃത്തി നിവൃത്തി എന്ന് പറഞ്ഞിട്ട് അതിന്റെ വേർഡ്സ് മീനിങ് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്, മലയാളാർത്ഥം. അതെയോ? അപ്പൊ അതില് വന്നിട്ട് അവിടെ നമുക്ക് കിട്ടിയ മീനിങ് എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടത്, പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടതായ കർമ്മം, നിവൃത്തി മാർഗത്തിന് പറഞ്ഞിരിക്കുന്നത് ചെയ്യാൻ പാടില്ലാത്തതെന്നുള്ളതാണ്. അതുകൊണ്ടാണ് പ്രവൃത്തിയും നിവൃത്തിയും പ്രഭു ചോദിച്ചത്. നിവൃത്തി മാർഗം രണ്ട്, പ്രവൃത്തി നിവൃത്തി എന്ന് പറഞ്ഞാൽ അതാണ്. പക്ഷെ പ്രവൃത്തി മാർഗം നിവൃത്തി മാർഗം രണ്ട്, പ്രേയോ മാർഗം ശ്രേയോ മാർഗം, അങ്ങനെ രണ്ട് മാർഗങ്ങളാണ് ഈ ആത്മ സാക്ഷാത്കാരത്തിന് ഉതകുന്നത്. പ്രേയോ മാർഗമുണ്ട്, ശ്രേയോ മാർഗമുണ്ട്. അതില് ശ്രേയോ മാർഗാണ് ഈ സന്യാസിമാര് നിവൃത്തി മാർഗം എന്ന് പറഞ്ഞിട്ട് അതിലൂടെയാണ് അവര് സഞ്ചരിക്കണത്. നമ്മളൊക്കെ പ്രവൃത്തി മാർഗങ്ങളിലൂടെയാണ് കർമ്മം ചെയ്ത്, അതായത് ഭഗവാൻ പറഞ്ഞു തന്നു കർമ്മയോഗമായിട്ട് ചെയ്യണം, അകർമ്മമായിട്ട് ചെയ്യണം, അങ്ങനെയുള്ള മാർഗത്തിലൂടെ മുന്നേറുക ഭഗവത് പ്രാപ്തിക്കായിട്ട്. അതാണ് പ്രവൃത്തി മാർഗം എന്നുള്ളത്. നിവൃത്തി മാർഗം എന്ന് പറയുന്നത് സന്യാസിമാരുടെ മാർഗം. മനസ്സിലാവുണ്ടോ? ഓക്കെ മാതാജി. അവിടെ അങ്ങനെ ഒരു മീനിങ് വന്നുകൊണ്ടാണ് ചെയ്യാൻ പാടില്ലാത്തതെന്നുള്ള ഒരു ഇത് വന്നതുകൊണ്ടാണ് ചോദിച്ചത്. അതിൽ നിന്ന് നിവർത്തിക്കണം അല്ലെ, ദുഷ്കർമ്മങ്ങളിൽ നിന്നൊക്കെ നിവൃത്തി ഉണ്ടാവുക, നിവർത്തിക്കുക, ചെയ്യാതിരിക്കുക. അതിലെ വാക്യാർത്ഥം, ശ്ലോകത്തിന്റെ വാക്യാർത്ഥം മാതാജി പറഞ്ഞ 16ന്റെ വാക്യാർത്ഥത്തിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ചെയ്യാൻ പാടില്ലാത്തതൊന്നും ചെയ്യാൻ പറ്റുന്നതും ചെയ്യാൻ പാടില്ലാത്തതും. ഇതങ്ങനെയല്ല, രണ്ട് മുക്തി മാർഗങ്ങൾ രണ്ടുണ്ട് എന്നാ. ശ്രേയോ മാർഗം, പ്രേയോ മാർഗം. പ്രേയോ മാർഗം പ്രവൃത്തി മാർഗാണ്, മറ്റേതാണ് നിവൃത്തി മാർഗം. നമ്മൾ കർമ്മം ചെയ്തിട്ട് നമ്മള് കർമ്മവാസനകൾ ഒടുങ്ങിയിട്ട് ചിത്തശുദ്ധി വന്നിട്ട് ഭഗവാനെ അറിയും. എന്നാൽ സന്യാസിമാരെ അങ്ങനെയല്ല, അവര് എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇന്ദ്രിയ മനോബുദ്ധികളെ നിയന്ത്രിച്ചിട്ട് അവര് അങ്ങനെ ഭഗവാനിലേക്ക്, ആത്മസാക്ഷാത്കാരത്തിലേക്ക് വരും. പ്രേയോ മാർഗം, ശ്രേയോ മാർഗം, പ്രവൃത്തി മാർഗം, നിവൃത്തി മാർഗം. ഓക്കെ, മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇനി എന്തെങ്കിലും ഉണ്ടോ?